Welcome back to the channel everyone. Welcome back to another video. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ക്ലാസിക്കും റോക്കിങ്ങും നമ്മൾ തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗം എന്ന് പറഞ്ഞിട്ട് അത് പറ്റിക്കപ്പെടരുത് എന്നുള്ള രീതിയിലെടുത്താണ്. അപ്പോൾ ഞാൻ സത്യത്തിൽ ആ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഒരുപാട് പേര് ഇങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞിരുന്നില്ല. പക്ഷേ ആ വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് പറഞ്ഞു ബ്രോ ഇത് നേരത്തെ ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു, ഒരുപാട് പേരിങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി, ഒരുപാട് പേര് പറ്റിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ എന്തായാലും അതിൽ ഞാൻ വിട്ടുപോയതല്ല, അതിൽ ഞാൻ ആക്ച്വലി പറയാതിരുന്നൊരു കാര്യമുണ്ട്. ഈ ഗിയർ ബോക്സിൻ്റെ സൈഡിലുള്ള ഈ ഒരു Yezdi എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ചിഹ്നം കണ്ടോ, അത് റോഡ് കിങ്ങിന് മാത്രമുള്ളതാണ്. അത് ഞാൻ എന്തുകൊണ്ടാണ് പറയാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ വാസ് ലൈക്ക് പറ്റിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരാൾക്ക് ആ ഒരു കട്ട ക്ലാസിക്കിൻ്റെ ഗിയർ ബോക്സിൻ്റെ കവർ സൈഡിൽ പിടിപ്പിക്കാനാണോ ബുദ്ധിമുട്ട് എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ അത് പറയാതിരുന്നത്. പക്ഷേ നസീറിക്കോട് ചോദിച്ചപ്പോഴാ അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞു. കാരണം അതങ്ങനെ മാറ്റി വയ്ക്കാൻ പറ്റുന്നൊരു സാധനമല്ല എന്നാണ് നസീർക്ക് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അത് ഞാൻ ആക്ച്വലി വിട്ടുപോയതല്ല, ഞാൻ ഇങ്ങനെ ഒരു ചിന്തയിൽ ഞാൻ പെട്ടെന്ന് പറയാതിരുന്നതാണ്. ഞാൻ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് എൻജിൻ്റെ സൈഡിൽ നോക്കുക, രണ്ടാമത്തതെന്ന് പറഞ്ഞിട്ട് അത് പറയണം എന്ന് തന്നെയായിരുന്നു. പക്ഷെ എന്തോ ആ സമയത്ത് എനിക്ക് അങ്ങനെ തോന്നി, ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വ്യത്യാസം കൂടി ഉണ്ട്. ഓക്കെ, ആൻഡ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ബി ടൈപ്പ് Yezdi റീസ്റ്റോർ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ പോയി ഷൂട്ടൊക്കെ ചെയ്തതാണ്. ഞാൻ കാറിലാണ് പോയത്, അതുകൊണ്ട് റൈഡ് വീഡിയോ ഒന്നും കാണിച്ച് നിങ്ങൾ വെറുപ്പിക്കുന്നില്ല. നേരെ നിങ്ങൾ അവിടെ പൊക്കോ, വീഡിയോ കണ്ടോ. ഓക്കെ, സോ ഗൈസ് അങ്ങനെ നമ്മളിത് ഇക്കയുടെ വർക്ക്ഷോപ്പിലെത്തി. അപ്പോൾ ചേട്ടൻ്റെ വണ്ടിയാണ് റീസ്റ്റോർ ചെയ്യുന്നത്. ചേട്ടൻ്റെ പേരെന്താണ്? സൂരജ് ചേട്ടൻ. അപ്പോൾ ഇത് ഫസ്റ്റ് ഓണറാണോ, ചേട്ടൻ തന്നെയാണോ വണ്ടി? ആക്ച്വലി എൻ്റെ മാമൻ്റെ വണ്ടിയാണ്. അത് ഇപ്പോൾ ഒരു കഴിഞ്ഞ് 10 വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കും. 10 വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇപ്പോൾ. അപ്പോൾ ഇത് എത്ര നാളായിട്ട് ഇപ്പോൾ എടുക്കാതിരിക്കുന്ന വണ്ടി? ഇപ്പോൾ ഒരു 3 വർഷമായിട്ട്. അതൊരു ഗിയറിനൊരു കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ അത് ആദ്യമേ പണിതുകൊണ്ടിരുന്ന എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് വർഷം പരിചയമുള്ള ഒരു പഴയ ഒരു മെക്കാനിക്കായിരുന്നു. അപ്പോൾ പുള്ളി ഇപ്പോൾ വയസ്സായത് കാരണം അതെല്ലാം ചെയ്യുന്നില്ല. അങ്ങനെ അത് ഗിയർ കംപ്ലൈൻറ്റ് വന്നപ്പോൾ നമ്മളങ്ങനെ വെച്ചു. അതിൻ്റെ പിന്നെ അത് സെറ്റാക്കാൻ പറ്റിയ ഒരാളെ കിട്ടിയില്ല. അങ്ങനെ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇപ്പോൾ റീസെൻ്റ്ലി ഇങ്ങനെ പുള്ളിയെ പറ്റി ഇങ്ങനെ അറിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ വന്ന് അത് ആദ്യമേ മെക്കാനിക്കൽ സൈഡ് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തു. അതിൻ്റെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഒന്നുകൂടി സെറ്റ് ചെയ്ത് വണ്ടി ഓടിച്ചൊക്കെ നോക്കി ഓക്കെ എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ കംപ്ലീറ്റ് നമ്മൾ പെയിൻ്റൊക്കെ റീപെയിൻറ്റ് ചെയ്തത് കലൂര് അശോകൻ, കലൂരിൽ അശോകൻ എന്ന് പറയുന്ന പുള്ളിയുടെ അവിടെ നിന്ന് വെച്ച് ചെയ്തത്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ നമുക്കവിടെ പോയാൽ തന്നെ കാണാൻ പറ്റും ഒരു 10-12 പെയിൻറ്റേഴ്സ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അത്രയും വലിയൊരു കാണുമ്പോൾ ചെറിയൊരു ഇതാണെങ്കിലും അത്രയും വലിയൊരു സെറ്റപ്പാണ് അവർ. കംപ്ലീറ്റ് എല്ലാ ബൈക്കും ഓൾമോസ്റ്റ് നമുക്ക് എറണാകുളത്ത് ഏറ്റവും കൂടുതൽ ബൈക്കുകൾ പെയിൻറ്റ് ചെയ്യുന്നൊരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കാരണം ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യും. അതെ അതെ, പെയിൻറ്റിങ് ക്വാളിറ്റി വേറെ ലെവൽ ക്വാളിറ്റിയാണ്. ഞാൻ വന്നപ്പോൾ തന്നെ ഇക്കയോട് പറയുകയും ചെയ്തിരുന്നു അത്. അപ്പോൾ അതാണ് ഞാൻ ചോദിച്ചത് എവിടെ നിന്നാണ് പെയിൻറ്റ് ചെയ്തതെന്നുള്ളത്. കളറും ഒരു പ്രത്യേക കളറ്, പുതിയ കളറാണ്. അത് നിസാൻ്റെ കളർ എന്നാണ് പറഞ്ഞത്. നിസാൻ്റെ അല്ലേ? അപ്പോൾ നമ്മളത് ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല, പുതുതായിട്ട് വരാൻ പോകുന്നതാണ് പറഞ്ഞത്. അപ്പോൾ മേ ബി ആദ്യമായിട്ട് നമ്മുടെ ഒരു ബൈക്കിൽ ആ കളർ കാണാം. അപ്പം ഇത് എത്ര മോഡൽ, എത്ര ഏതോ ഇയർ? 78 മോഡൽ ബി ടൈപ്പ് അല്ലേ? Yezdi ബി ടൈപ്പ് 78 മോഡലാണ്. അപ്പോൾ ഇതിപ്പോൾ CDI ആക്കുന്നുണ്ട് അല്ലേ? ആക്കുന്നുണ്ട്, CDI സിസ്റ്റം ആക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് റീസ്റ്റോർ ചെയ്യുന്നത് കാണാം. ഓക്കെ, സോ നമ്മളിപ്പോൾ 2 ബാക്ക് ഷോക്കും സെറ്റാക്കിയിട്ടുണ്ട്. നല്ല കിഡിലൻ മഴയും പെയ്യുന്നുണ്ട്.
ഒരു സൈഡിൽ 19. ആ താഴത്തും 19. ഇവിടെ 19, താഴെ 19. താഴെ 19. പിന്നെ ഇപ്പോഴത്തെ ഈ കൊറോണ പ്രശ്നങ്ങൾ കാരണം ആളുടെ കുറവുണ്ടല്ലോ. ഇല്ലില്ല, പോക്കറ്റ് കുഴപ്പമില്ല. ഈ ഇന്നർ മഡ് ഗാർഡ് നിങ്ങളുടെ വണ്ടിക്കുണ്ടോ എന്ന് കൺഫേം ചെയ്യണം. ഇല്ലെങ്കിൽ മഴയത്തൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ ടൂൾ ബോക്സിലേക്കും അതേപോലെ കാർബറേറ്റർ കവറിലേക്ക് ഒരു ചെളി കയറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഗോൾഡൻ അടിച്ചല്ലേ ഇത് ഗാൽവസിങ് ചെയ്യുമ്പോഴേ ചിലത് സിൽവർ ചെയ്യിപ്പിക്കുക, ചിലത് ഗോൾഡൻ ചെയ്യിപ്പിക്കുക. അപ്പോൾ അവർ ഗോൾഡൻ ചെയ്ത് തന്നു. നമുക്ക് മുട്ടി കൊടുക്കാം. ഇതിപ്പോൾ ഷോക്കിൻ്റെ പമ്പ് നമ്മൾ പൊക്കുന്നത്. സാധാരണ ഇവിടെ സ്ക്രൂ ഉണ്ടാവില്ല. ഇങ്ങനത്തെ ക്ലിപ്പ് ടൈറ്റിനകത്ത് ഇടയ്ക്ക് തള്ളിപ്പോകും. ഒരു ഗ്ലാസ് ഇടാം, ഗ്ലാസ് മാറ്റിക്കണം. അങ്ങനെ ബാക്കിൽ സിസ്റ്റം പിടിപ്പിച്ചു. ശരിക്കും ഇതിനൊരു ഗ്ലാസ് വരുന്നുണ്ട്, പണ്ടത്തെ ഗ്ലാസ്സാണ്. അതിൻ്റെ പുതിയ ഗ്ലാസ് പിടിപ്പിക്കും.
അപ്പോൾ എന്തായാലും റീസ്റ്റോറിങ് പാർട്ട് 1 ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഇതിപ്പോൾ പോയിൻറ്റ്സ് ആണ്, ഇത് CDI ആക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബെൻ പൈപ്പ് പിടിപ്പിക്കുക, അതേപോലെ ഹാൻഡിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഹാൻഡിൽ കിട്ടിയിട്ട് പിന്നെ കേബിൾ പിടിപ്പിക്കുന്നതും കാര്യങ്ങളൊക്കെ കൂടെ ഒരു പാർട്ട് 2 ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കേബിളിൻ്റെ കാര്യമൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, കേബിൾ എങ്ങനെ പിടിപ്പിക്കുന്നതെന്നൊക്കെ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു പാർട്ട് 2 വീഡിയോ ചെയ്യാം. പിന്നെ അതുപോലെ ബോൾട്ട് സിസ്റ്റം മുഴുവനും ലൈക്ക് ഈ ബോൾട്ട് മുഴുവനും Allen key ബോൾട്ട്സ് വെച്ചിട്ടാണ്. അതായത് ഇതേപോലെ ഒരു 3-4 Allen keys ഉണ്ടെന്നുണ്ടെങ്കിൽ ബോൾട്ട് മുഴുവനും അഴിക്കാം. അങ്ങനെയാണ് ഫുൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും പാർട്ട് 1 വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് പോവാണ്. ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് സെറ്റ് ചെയ്യാനുണ്ട് എന്നാണ് ഇക്ക പറഞ്ഞത്. അതേപോലെ ഹാൻഡിലൊക്കെ വരാനുണ്ട്, കേബിളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇക്ക വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ CDI യൂണിറ്റ് വരാനുണ്ട്. അപ്പോൾ അതും കൂടെ ആയിട്ട് പാർട്ട് 2 ആയിട്ട് ഞാൻ ചെയ്യാം, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അധികം വൈകില്ല, എന്തായാലും മിക്ക ഈ വീക്ക് തന്നെ എന്തായാലും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്പീഡോമീറ്റർ നന്നാക്കുന്നതോടെ 2 വർഷം എടുത്ത് പറയുന്നു, എടുക്കില്ല, എത്രയും പെട്ടെന്ന് തന്നെ വരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് എന്തെങ്കിലും തെറ്റും നിങ്ങൾ പ്രതീക്ഷിച്ചത്രയും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടേക്കോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും പാർട്ട് 2 ആയിട്ട് വരാം. അതിന് മുമ്പ് എന്തെങ്കിലും വീഡിയോസോ കാര്യങ്ങളോ ഉണ്ട്, കണ്ടന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരും. ഓക്കെ, അതുവരേക്കും ബൈ ബൈ.